പിഎസ്സി ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയുടെ ആൻസർ കീ ഡിസ്കഷൻ ആണ്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങളായിരുന്നു അല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ, എത്രത്തോളം മാർക്ക് കിട്ടുമെന്നുള്ള കാര്യമൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ കീ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ താഴെ കൊടുക്കുന്നു. പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1, 2, 3 എന്നിവ ശരിയാണ്. വിദേശ നിക്ഷേപം ഉൾപ്പെടെ സ്വകാര്യ മേഖലയ്ക്ക് വലിയ പങ്ക്, വിപണി ശക്തികളെ കൂടുതൽ ആശ്രയിക്കുന്ന കൂടുതൽ തുറന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുക, കൂടുതൽ മാർക്കറ്റ് ഓറിയന്റേഷൻ അടിസ്ഥാനമാക്കിയുള്ള മത്സരം വർദ്ധിപ്പിക്കുക. 2021 സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതും അതത് സംസ്ഥാനങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ജോഡികളിൽ തെറ്റായി പൊരുത്തപ്പെട്ടത്, തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 3 മാത്രം തെറ്റ്. ജി എസ് ടി കൗൺസിലിൻ്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം 2022 നവംബറിലെ ജി എസ് ടി വരുമാന ശേഖരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന സംസ്ഥാനങ്ങൾ 1, 2, 3, 4, 5 എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, ഉത്തർപ്രദേശ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. 1919 മൊണ്ടാഗു ചെംസ്ഫോർഡ് നിയമം, ഇതിൽ മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1, 2 മാത്രം. പ്രവിശ്യകളിൽ ഡയാർക്കിക്കായി നൽകിയിരിക്കുന്നു. ദേശീയ തലത്തിൽ ദ്വിസഭകൾ അവതരിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന വാചകം സൂചിപ്പിക്കുന്നത് ഏതാണ് ശരി എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1 മാത്രം. ഇന്ത്യൻ ഫെഡറേഷൻ യൂണിറ്റുകളുടെ കരാറിൻ്റെ ഫലമല്ല. കാന്തിക ക്ഷേത്ര ശക്തിയുടെ യൂണിറ്റ് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, A/M. ഫോട്ടോ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പിയിൽ ഫോട്ടോ ഇലക്ട്രോണുകളുടെ ഗതികോർജം താഴെ പറയുന്ന ഏത് പദപ്രയോഗത്തിലൂടെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. റോയൽ സ്വീഡിഷ് അക്കാദമി ഓഫ് സയൻസസ് 2022 ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നൽകിയത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുടുങ്ങിയ ഫോട്ടോണുകളുമായുള്ള പരീക്ഷണങ്ങൾ. ഓപ്ഷൻ ഡി. താഴെ പറയുന്നവയിൽ ഏതാണ് ആൽക്കലോയിഡുകൾക്കുള്ള പരിശോധന അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സാൽക്കോവ്സ്കി ടെസ്റ്റ്. ഒരു വാൻഡർ വാലിൻ്റെ വാതകത്തിൻ്റെ നിർണായക ഊഷ്മാവ് 300 കെൽവിൻ ആണെങ്കിൽ നിർണായക മർദ്ദം എത്ര? ഉത്തരം ഓപ്ഷൻ സി ആണ്, 154 atm. 1, 2 അടയാളപ്പെടുത്തിയ രണ്ട് പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഏത് ഓപ്ഷനുകളാണ് ശരിയെന്ന് കണ്ടെത്തുക. ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രസ്താവന 1, 2 ശരിയാണ്. 1 ശരിയായ കാരണം 2. കേരളത്തിൽ കാർഷിക മേഖലയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും തൊഴിലാളികളുടെ പങ്കാളിത്തം കുറഞ്ഞു വരുന്നതോടൊപ്പം വർഷങ്ങളായി കാർഷിക മേഖലയിൽ നിന്ന് തൊഴിലാളികളെ വലിയ തോതിൽ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നു. സമ്പദ്വ്യവസ്ഥയിൽ നിർമ്മാണ സേവന മേഖലകൾ നൽകുന്ന സംഭാവന കേരളത്തിൽ കൂടുതലാണ്. കേരള സംസ്ഥാനത്തിലെ താഴെ പറയുന്ന ഇ ഗവേണൻസ് സംരംഭങ്ങളിൽ ഏതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2, 3 ആണ്, സകർമ്മ, അതുപോലെ അക്ഷയ. കേരള ബാങ്കിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നും അല്ല എന്നുള്ള ഉത്തരവാണ് കേട്ടോ. താഴെ കൊടുത്തവയിൽ കേരള അഗ്രേറിയൻ റിലേഷൻസ് ആക്റ്റിൻ്റെ വ്യവസ്ഥയല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 3 മാത്രം, ഏറ്റെടുക്കലിനുള്ള നഷ്ടപരിഹാരം. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയുടെ നീർത്തട ഘടകം നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത് താഴെ പറയുന്ന ഏതു വകുപ്പാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ശാശ്വതമായി ഡാറ്റ സംഭരിക്കുന്നതിന് താഴെ പറയുന്നവയിൽ ഏതാണ് ഉപയോഗിക്കുന്നത്?
ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടും നാലും, ഹാർഡ് ഡിസ്ക് അതുപോലെ DVD. താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ക്ഷുദ്രകരമായ സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കീലോഗർ. താഴെ നൽകിയിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓറിക്കിൾ, ഓറിക്കിൾ എന്ന് പറയുന്നത് ഓപ്ഷൻ എഫ് ആണ്, RDBMS എന്ന് പറയുന്നത്. 2, ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ. ജിംബ്, ജിംബ് എന്ന് പറയുന്നത് ഇമേജ് എഡിറ്റർ. ഗൂഗിൾ, ഗൂഗിൾ എന്ന് പറയുന്നത് സെർച്ച് എഞ്ചിൻ. ഓക്കെ, ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടർ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം, 1973. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടർ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, PARAM, പരം. ഓക്കെ, 2012 പോക്സോ നിയമത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. 1973 ക്രിമിനൽ നിയമത്തിലെ സെക്ഷൻ 164A പ്രകാരം നടപടിക്രമം കുട്ടിയുടെ രക്ഷിതാവിൻ്റെയോ കുട്ടിക്ക് വിശ്വാസമോ ഉള്ള മറ്റേതെങ്കിലും വ്യക്തിയുടെ സാന്നിധ്യത്തിൽ വൈദ്യപരിശോധന നടത്തണം. മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ കുട്ടിക്ക് വിശ്വാസമോ ഉള്ള മറ്റേതെങ്കിലും വ്യക്തിയുടെ അഭാവത്തിൽ മെഡിക്കൽ സ്ഥാപനത്തിൻ്റെ തലവൻ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ പരിശോധന നടത്തണം. എല്ലാം ശരിയാണ്. ലിസ്റ്റ് ഒന്നിനെ ലിസ്റ്റ് രണ്ടുമായി ചേരുമ്പടി ചേർക്കുക. താഴെ നൽകിയിരിക്കുന്ന കോഡിൻ്റെ സഹായത്തോടുകൂടി ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, അതായത് ഹെർമൻ ഗുണ്ടർട്ട്. ഹെർമൻ ഗുണ്ടർട്ട്, കേരള പഴമ. സൈനുദ്ദീൻ മഖ്ദൂം, തുഫാത്തുൽ മുജാഹിദീൻ. അടുത്തത് ലുഡോവിക്കോടി വാർത്തെമ, യാത്രാവിവരണം. ഇബനു ബതൂത, റിബ്ല. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് താഴെ പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളെ പരിഗണിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിലുള്ള എല്ലാം. ഓക്കെ, ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ, TK മാധവൻ എല്ലാവരും SNDP ബന്ധപ്പെട്ടതാണ്. മുകളിൽ പറഞ്ഞവർ ആരാണ്? SNDP യോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. മുകളിലുള്ള എല്ലാവരും. ഉഷാ മേത്തയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ സമയത്ത് രഹസ്യ റേഡിയോ പ്രവർത്തിപ്പിച്ചു. ലിസ്റ്റ് ഒന്നിനെ ലിസ്റ്റ് രണ്ടുമായി ചേരുമ്പടി ചേർക്കുക. താഴെ നൽകിയിരിക്കുന്ന കോഡിൻ്റെ സഹായത്തോടുകൂടി ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ജ്യോതി റാവു ഫൂലെ, സത്യശോധക് സമാജ്. വീരേശലിംഗം പന്തുലു, രാജ് മഹേന്ദ്രി സോഷ്യൽ റിഫോം അസോസിയേഷൻ. ബസവ, ബസവ വീര സായിബ പ്രസ്ഥാനം. GK ദേവധറും മിസ്സസ് രമാബായ് റാനഡെ, സേവാ സദൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ ഏതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നുമാണ്, ബോസ്റ്റൺ പ്രതിഷേധങ്ങൾ, അസഹനീയമായ ആക്ട്സ്. ആർദ്ര മിഷനെ സംബന്ധിച്ച് ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹെൽത്ത് കെയർ ഓർഗനൈസേഷൻ്റെ സംസ്ഥാനതല അക്രഡിറ്റേഷൻ പ്രോഗ്രാം എന്നുള്ളതാണ് അതിൽ ശരിയല്ലാത്തത്. അടുത്തത്, ഏത് ഇടപെടലുകളാണ് സ്ട്രോക്കിൻ്റെ സംഭവം ആഘാതവും ഗണ്യവുമായി കുറയ്ക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. കമ്മ്യൂണിറ്റി ഇടപെടൽ, ജീവിതശൈലി പരിഷ്കരണം, ഫാസ്റ്റ് രീതിയിൽ പൊതു സാക്ഷരത വർദ്ധിപ്പിച്ചു. ജീവിയും പ്രാദേശിക സമൂഹവും തുറന്നുകാട്ടപ്പെട്ട മലിനീകരണത്തിൻ്റെ തോത് നിർണ്ണയിക്കപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബയോമാഗ്നിഫിക്കേഷൻ. ഇൻട്രാനാസൽ കോവിഡ് വാക്സിൻ സ്വീകർത്താക്കൾ മ്യൂക്കോസൽ ആൻറ്റിബോഡിയുടെ അളവ് വർദ്ധിപ്പിച്ചതായിട്ട് കാണിച്ചു. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, IgA. അടുത്തത്, 40 kV ത്വരിതപ്പെടുത്തുന്ന സാധ്യതയുള്ള ഒരു എക്സ്റേ മെഷീനിൽ നിന്നുള്ള വികിരണത്തിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, 0.031 എന്ന് പറയുന്നത്. ഇൻവെസ്റ്റർ റിസ്ക് റിഡക്ഷൻ ആക്സസ് പ്ലാറ്റ്ഫോം സ്ഥാപിക്കാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ പ്രേരിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, SEBI. ഏത് ഇന്ത്യൻ നഗരത്തിലാണ് ഖോഖോ ഗെയിം ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, പൂനെ. സിനിമകളിൽ സൗണ്ട് എഫക്റ്റുകൾ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജാക്ക് ഫോളി. കേരളത്തിൽ പന്തിഭോജനം ആരംഭിച്ചത്? ഓപ്ഷൻ ഡി, തൈക്കാട് അയ്യ. ഒരു ഹൈപ്പർലിങ്ക് സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന HTML ടാഗ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്.
അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ഓപ്ഷൻ എ ക്രിസ്റ്റലീന ജോർജീവ. ബ്രസീൽ നിറച്ച അഗ്നിപർവ്വത പൈപ്പ് ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലുള്ള ദീർഘകാല മണ്ണൊലിപ്പിന് ശേഷം തുറന്നു കാട്ടപ്പെടുന്നതിനെ എന്തെന്ന് വിളിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡയട്രേൻ. അഗ്നിശിലകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇവിടെ ശരി ഏതാണോ, ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എഴുതേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ചോദ്യം ഡിലീറ്റഡ് ആവാനാണ് ചാൻസ് ഉള്ളത്. അടുത്തത്, ലിസ്റ്റ് ഒന്നിനെ ലിസ്റ്റ് രണ്ടുമായി ചേരുമ്പടി ചേർക്കാനാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. പേഡി പ്ലെയിൻ എന്ന് പറയുന്നത് എൽ സി കിങ്. പെനെ പ്ലെയിൻ എന്ന് പറയുന്നത് ഡബ്ല്യു എം ഡേവിസ്. പാൻ പ്ലെയിൻ എന്ന് പറയുന്നത് ക്രിക്മേ. പാൻ ഫാൻ എന്ന് പറയുന്നത് ലോസൺ. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. ഗംഗയുടെ അലഹബാദ് ഹാൽഡിയ ഭഗീരഥി ഹൂഗ്ലി ഭാഗം ആണ്. ഉത്തരം ഓപ്ഷൻ ഡി, ദേശീയ ജലപാത ഒന്ന്. താഴെ പറയുന്നവയിൽ ഏതാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ അധികാരം അല്ലാത്തത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, നഷ്ടപരിഹാരം നൽകൽ. അടുത്തത്, ഏത് ഹോർമോണിന്റെ അഭാവം മൂലമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടാവുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, എ ഡി എച്ച്. കുടലിന് ശരിയായി എന്താകിരണം ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് വിനാശകരമായ അനീമിയ ഉണ്ടാവുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, വിറ്റമിൻ ബി ട്വൽവ്. കെ എഫ് ടി വൈറസിന്റെ റിസർവോയർ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹാർഡ് ടിക്കുകൾ. ഡബ്ല്യു എച്ച് ഒ അനുസരിച്ച് ഒമിക്രോൺ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, ഉയർന്ന അളവിലുള്ള മ്യൂട്ടേഷനുകളുള്ള വളരെ വ്യത്യസ്തമായ വേരിയൻ്റ്. ഹൈഡ്രജന്റെ എമിഷൻ സ്പെക്ട്രത്തിൽ അഞ്ചാമത്തെ ഊർജ്ജനിലയത്തിൽ നിന്ന് ആദ്യത്തെ ഊർജ്ജനിലയത്തിലേക്കുള്ള ഇലക്ട്രോണിന്റെ പരിവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാവുന്ന ശ്രേണി കാണപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അൾട്രാ വയലറ്റ് മേഖല. 2022 രസതന്ത്ര നൊബേൽ ജേതാക്കളിൽ രണ്ടാം തവണയും നൊബേൽ സമ്മാനം ലഭിക്കുന്ന വ്യക്തിയാണ്? ഉത്തരം ഓപ്ഷൻ എ, ബാരി ഷാർപ്ലസ്. എസ് കെ പൊറ്റക്കാടിന്റെ അപ്രകാശിത കൃതിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നോർത്ത് അവന്യു. ഭാസന്റെ നാടകങ്ങൾ കണ്ടുപിടിച്ച സംസ്കൃത പണ്ഡിതൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, ടി ഗണപതി ശാസ്ത്രി. പ്ലൂട്ടോ, പ്രിയപ്പെട്ട പ്ലൂട്ടോയുടെ രചയിതാവ്? ഓപ്ഷൻ ഡി ആണ്, പി കെ ബാലകൃഷ്ണൻ. പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ഡി, വെള്ളാനിക്കര. ഗ്രീൻ പീസ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ട് പ്രകാരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ഓപ്ഷൻ സി, വിശാഖപട്ടണം. താഴെ പറയുന്നവയിൽ ഏതാണ് ആദായ നികുതി പ്രകാരം ഒഴിവാക്കപ്പെട്ട വരുമാനം എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാർഷിക മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനം. താഴെ പറയുന്ന സ്കീമുകളും ഉദ്ദേശവും ചേരുമ്പടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. പ്രോജക്റ്റ് ഇൻസൈറ്റ് എന്ന് പറയുന്നത് വിവിധ ഏജൻസികളിൽ നിന്ന് ലഭിച്ച ഡാറ്റ പ്രയോജനപ്പെടുത്തുന്നതിന് സൃഷ്ടിച്ച ഒരു സംയോജിത പ്ലാറ്റ്ഫോം. വിവാദ് സെ വിശ്വാസ് സ്കീം എന്ന് പറയുന്നത് കുടിശ്ശിക തർക്കങ്ങൾ തീർക്കാൻ. സമാധാൻ എന്ന് പറയുന്നത് നികുതിദായകരും വകുപ്പും തമ്മിലുള്ള ഭൗതിക ഇടപെടൽ കുറയ്ക്കുന്നതിന്. മുഖം നോക്കാതെയുള്ള വിലയിരുത്തൽ പദ്ധതി, നികുതിദായകർ അവരുടെ പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ സമർപ്പിത ഇമെയിൽ ഐ ഡി എന്നുള്ളത്. ഓക്കെ, ഓപ്ഷൻ ഡി. ആറാം പഞ്ചവത്സര പദ്ധതിയിൽ താഴെ പറയുന്ന ഒരു പരിപാടി സംരംഭങ്ങൾ അവതരിപ്പിച്ചിട്ടില്ല, അത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മിനിമം നീഡ്സ് പ്രോഗ്രാം. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായുള്ള ദേശീയ കൗൺസിലിന്റെ പ്രവർത്തനമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി ലിംഗഭേദം മാറ്റുന്നതിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായാൽ തിരിച്ചറിയൽ സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നുള്ളത്. അടുത്തത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം പരാമർശിച്ചിരിക്കുന്ന ഉപഭോക്തൃ അവകാശമല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സാധ്യമാകുന്നിടത്തെല്ലാം വിവിധതരം ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ ഏറ്റവും കുറഞ്ഞ വിലയിൽ പ്രവേശനം ഉറപ്പാക്കുവാനുള്ള അവകാശം. 2005 വിവരാവകാശവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ് എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബൗദ്ധിക സ്വത്തവകാശം ഉൾപ്പെടെ ഒരു പൗരനും വിവരങ്ങൾ നൽകേണ്ട ബാധ്യത ഇല്ല എന്നുള്ളത്. 1990 ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. കരാർ അവകാശങ്ങളുടെയോ ബാധ്യതകളുടെയോ ലംഘനം പോലുള്ള സിവിൽ സ്വഭാവമുള്ള ഹർജികൾ കമ്മീഷനിൽ പരിഗണിക്കില്ല. ഒരു വലിയ സ്ത്രീ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന വ്യവഹാരങ്ങൾക്ക് കമ്മീഷൻ ധനസഹായം നൽകും. കമ്മീഷൻ സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന്റെ ആസൂത്രണ പ്രക്രിയകൾ പങ്കെടുക്കുകയും ഉപദേശിക്കുകയും ചെയ്യും. 2022 കേരള ലോകായുക്ത ഭേദഗതി ഓർഡിനൻസ് സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ എ ആണ്, ലോകായുക്തയുടെ തീരുമാനം സ്വീകരിക്കാനോ നിരസിക്കാനോ ഉള്ള ഓർഡിനൻസിന് യോഗ്യതയുള്ള അധികാരം നൽകുന്നു.
അടുത്തത് സുഭിക്ഷ കേരളം പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ പശ്ചാത്തലം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് COVID-19. താഴെ പറയുന്നവയിൽ ഏതാണ് ഭരണപരമായ വിധി നിർണയത്തിൻ്റെ ഉചിതമായ ഉദാഹരണം? ഉത്തരം ഓപ്ഷൻ സി ആണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. താഴെ പറയുന്നവയിൽ ഏതാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ പദ്ധതി അല്ലാത്തത്? ഓപ്ഷൻ ഡി 4 മാത്രമാണ്, അതായത് നിർഭയ മാത്രമാണ്. ഒന്നും രണ്ടും അടയാളപ്പെടുത്തിയ രണ്ട് പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ഓപ്ഷനുകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. പ്രസ്താവന 1 മാത്രമാണ് ശരി. കേരളത്തിൽ പഞ്ചായത്തീരാജ് സ്ഥാപനങ്ങളിലെ സ്ത്രീകളുടെ പങ്കാളിത്തം അഖിലേന്ത്യാ ശരാശരിയേക്കാൾ കൂടുതലാണ് എന്നുള്ളത്. കേരളത്തിലെ ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിൽ നിയമാനുസൃതമായ ആവശ്യകതകൾക്കനുസൃതമായി നടപടിയെടുക്കാൻ താഴെ പറയുന്ന ക്രമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം. 1955 പൗരത്വ നിയമത്തെ പരാമർശിച്ച് താഴെ പറയുന്നവ പരിഗണിക്കുക. ഇന്ത്യയുടെ പൗരത്വം നേടുന്നതിനുള്ള രീതികൾ ഏവയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1, 2, 3, 4. ജനനം, വംശപരമ്പര, രജിസ്ട്രേഷൻ, പ്രകൃതിവൽക്കരണം എന്നിവ. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതി നടപടിക്രമങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ ഏതാണ് ശരി എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1, 2 അല്ല എന്നുള്ളതാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിൽ അനുശാസിക്കുന്ന മൗലികാവകാശങ്ങൾക്ക് കീഴിലുള്ള താഴെ പറയുന്ന വ്യവസ്ഥകൾ പരിഗണിക്കുക. മേൽപ്പറഞ്ഞ മൗലികാവകാശങ്ങളിൽ ഏതാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭ്യമാകുന്നത് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1, 2 മാത്രം. പൊതു തൊഴിൽ അവസര സമത്വം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിനുമുള്ള അവകാശം. പാർലമെന്റിൽ 1956 ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ നിയമം അടുത്തിടെ ഭേദഗതി ചെയ്തത്? ഓപ്ഷൻ ബി ആണ്, ധനകാര്യ ബില്ല്. കേരള മോഡൽ വികസനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1 മാത്രമാണ് കേട്ടോ. ഐക്യ കേരളത്തിലെ ആദ്യ മന്ത്രിസഭയാണ് കേരള മോഡൽ വികസനത്തിന് തുടക്കമിട്ടത് എന്നതാണ്. ഒരു കടയുടമ 10% ലാഭത്തിൽ ഒരു സാധനം വിൽക്കുന്നു. 8% കുറച്ചു വാങ്ങി, എന്നിട്ട് 8 രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ 20% ലാഭം കിട്ടുമായിരുന്നു. എങ്കിൽ സാധനത്തിൻ്റെ വില എത്ര എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, 2000. ന്യൂഡൽഹിയിലേക്കുള്ള ഒരു ട്രെയിൻ ഓരോ 50 മിനിറ്റിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നു. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരാളോട് പറഞ്ഞു, ട്രെയിൻ 20 മിനിറ്റ് മുമ്പ് പുറപ്പെട്ടു, അടുത്ത ട്രെയിൻ 10:25 AM പുറപ്പെടും എന്ന്. ഏത് സമയത്താണ് ഈ വ്യക്തിക്ക് വിവരം നൽകിയത് എന്നുള്ളത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 9:55 AM. അടുത്തത് താഴെ പറയുന്ന അക്ഷര പരമ്പരയുടെ അടുത്ത പദം ഏത് ആയിരിക്കും? ഉത്തരം ഓപ്ഷൻ സി ആണ്, WUK എന്നുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ഒറ്റ സംഖ്യ അല്ലെങ്കിൽ അക്ഷരങ്ങൾ വാക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 4270 എന്നുള്ള നമ്പറാണ് കേട്ടോ. അടുത്തത് 125 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ മണിക്കൂറിൽ 30 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അത് പ്ലാറ്റ്ഫോമിലെ ഒരു വിളക്കുമരം എപ്പോൾ കടക്കും? ഉത്തരം ഓപ്ഷൻ സി ആണ്, 15 സെക്കൻഡ്. ഒരു നിശ്ചിത വിഷയത്തിൽ ഒരു ക്ലാസ്സിലെ 10 വിദ്യാർത്ഥികളുടെ ശരാശരി മാർക്ക് 45 ആണ്. എന്നിരുന്നാലും 10 വിദ്യാർത്ഥികളിൽ 4 പേർക്ക് ശരാശരി മാർക്ക് 45 ആണെന്ന് കാണുന്നു. ക്ലാസ്സിലെ ശേഷിക്കുന്ന 6 വിദ്യാർത്ഥികളുടെ ശരാശരി മാർക്ക് എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 45. തന്നിരിക്കുന്ന ചോദ്യത്തിൽ പ്ലസ് എന്നാൽ മൈനസ്, ഇൻറ്റു എന്നാൽ ഡിവൈഡഡ് ബൈ, മൈനസ് എന്നാൽ പ്ലസ്, ഇതിൻ്റെ ആൻസർ ബോർഡ് മാസ് റൂൾ വെച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ ആൻസർ എത്രയാണ് വരുന്നത്? ഓപ്ഷൻ 77 ആൻസർ ഓപ്ഷൻ ഡി ആണ്, 644. APയുടെ 21-ാം പദത്തിൻ്റെയും 30-ാം പദത്തിൻ്റെയും അനുപാതം 3:4. അപ്പോൾ ആദ്യത്തെ 10 പദങ്ങളുടെയും ആദ്യത്തെ 31 പദങ്ങളുടെയും ആകെത്തുകയുടെ അനുപാതമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 115:682 എന്നുള്ളത്. അടുത്തത് രാജു വീട്ടിൽ നിന്നും ഇറങ്ങി തെക്കോട്ട് 3 കിലോമീറ്റർ നടന്നു, പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ നടന്നു, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 3 കിലോമീറ്റർ നടന്നു, ഇതിനുശേഷം ഇടത്തേക്ക് തിരിഞ്ഞ് 5 കിലോമീറ്റർ നടന്നു, നേരെ വീട്ടിലെത്താൻ എത്ര കിലോമീറ്റർ നടക്കണം എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 7 കിലോമീറ്റർ. വിട്ടുപോയ പദം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്, 12 ആണ് കേട്ടോ, 12. അടുത്തത് ഇംഗ്ലീഷാണ്. ഫിൽ അപ്പ് ദി കറക്റ്റ് ടെൻസ് ഓഫ് ദി വേർബ് ഗിവൺ ഇൻ ബ്രാക്കറ്റ്. വാട്ട് വുഡ് ദ ഗേൾ ഡു ഇഫ് ഷീ ഡാഷ് മിസ് ദ ട്രെയിൻ എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇഫ് ക്ലോസിൽ, അല്ലേ, ഇഫ് ക്ലോസിൽ ഇവിടെ വുഡ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഫ് ക്ലോസിൽ ഇവിടെ എന്തായിരിക്കണം? V2 ആയിരിക്കണം വരേണ്ടത്. ഇഫ് ക്ലോസിൽ V2 വരുമ്പോഴാണ് ഇവിടെ വുഡ് വരുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ് വരിക, മിസ്ഡ് ആണ് V2 ഫോമിൽ കിടക്കുന്നത്. ചൂസ് ദ കറക്റ്റ് സിനോണിം ഫോർ ദി ഫോളോയിങ് വേർഡ്. എക്സ്ട്രാ വേജൻ്റ്, എക്സ്ട്രാ വേജൻ്റ് എന്ന് പറയുന്നതിൻ്റെ സിനോണിം എന്താണ്? ലാവിഷ് ആണ് അല്ലേ, ലാവിഷ്. ചൂസ് ദി കറക്റ്റ് ഓപ്ഷൻ ടു ഫിൽ ഇൻ ദി ബ്ലാങ്ക്. ദ സ്കൂൾ തെറാപ്പിസ്റ്റ് ഡാഷ് സ്റ്റുഡൻസ് ഹു ഹാവ് പ്രോബ്ലംസ് ഇൻ സ്റ്റഡിങ്.
അപ്പോൾ എന്താണ് അഡ്വൈസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൗണ്ട് സെൽസ് ആണ് കേട്ടോ. ചൂസ് ദി കറക്റ്റ് മീനിങ് ഓഫ് ദി ഫ്രേസ് ടു ലെറ്റ് ദ കാറ്റ് ഔട്ട് ഓഫ് ദി ബാഗ്. ഉത്തരം ടു റിവീൽ എ സീക്രട്ട് ആണ് ടു ലെറ്റ് ദ കാറ്റ് ഔട്ട് ഓഫ് ദി ബാഗ് എന്ന് പറയുന്നതിൻ്റെ മീനിങ്. ചേഞ്ച് ദ ഫോളോയിങ് സെൻറ്റൻസ് ഇൻ ടു കമ്പാരിറ്റീവ് ഡിഗ്രി. കമ്പാരിറ്റീവ് ഡിഗ്രിയിലോട്ട് മാറ്റുമ്പോൾ ഏപ്രിൽ എന്ന് പറയുന്നത് സെയിം അതുപോലെ എഴുതുക, ഈസ് എന്ന് പറയുന്നത് സെയിം അതുപോലെ എഴുതുക. ദ ഹോട്ടസ്റ്റ് എന്നുള്ളത് കമ്പാരിറ്റീവിലോട്ട് മാറ്റുമ്പോൾ ഹോട്ടർ എന്നായിട്ട് മാറും. പിന്നെ എന്ത് ചെയ്യണം, ഓൾ അതർ അല്ലെങ്കിൽ എനി അതർ ചേർക്കണം അല്ലേ. അപ്പോൾ ഇവിടെ ഓൾ അതർ ചേർത്തിട്ടുള്ളത്, ഓൾ അതറിന് ശേഷം പ്ലൂറൽ നൗൺ വേണം യൂസ് ചെയ്യാൻ, അതായത് മന്ത്സ് വന്നിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് ഫില്ലപ്പ് വിത്ത് ദി കറക്റ്റ് പ്രിപ്പോസിഷൻ. ഐ പ്രിഫർ കോഫി ഡാഷ് ടീ. എന്താ വരിക, ടു ആണ് വരിക. ഐ പ്രിഫർ, പ്രിഫർ വന്നു കഴിഞ്ഞാൽ ടു ചേർക്കണം. പ്രൊവൈഡ് എ സ്വീറ്റബിൾ ക്വസ്റ്റ്യൻ ടാഗ് ഫോർ ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്. ദേ ആർ കമ്മിങ് ടു ദി പാർട്ടി. പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, അപ്പോൾ നെഗറ്റീവ് ടാഗ് വരണം. ഓക്സിലറി വെർബ് ആറാണ്, സോ ആർ ഇൻ റ്റു ദേ. ഓപ്ഷൻ സി ആണ് ആൻസർ. കറക്റ്റ് ദി ഫോളോയിങ് സെൻറ്റൻസ്. വെൻ ഐ റീച്ച് ദ സ്റ്റേഷൻ ദ ട്രെയിൻ ഓൾറെഡി ലെഫ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്, ഓപ്ഷൻ ഡി ആണ് വരിക. കാരണം രണ്ട് ആക്ഷൻസ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം നടന്ന ഭാഗം പാസ്റ്റ് പെർഫെക്റ്റിൽ പറയണം, ഹാഡ് പ്ലസ് വി ത്രീ. രണ്ടാമത് നടന്നത് വി ടു ഫോമിൽ പറയണം, ഐ റീച്ച്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഫില്ലപ്പ് വിത്ത് ദി കറക്റ്റ് ഫ്രേസൽ വെർബ്. ദ പബ്ലിക് മീറ്റിംഗ് വാസ് ഡാഷ് ബിക്കോസ് ഓഫ് ബാഡ് വെതർ. എന്താണ് മാറ്റിവെച്ചു എന്നുള്ളൊരു മീനിങ്, കോൾഡ് ഓഫ് ആണ് വരിക. റീ റൈറ്റ് ദ സെൻറ്റൻസ് യൂസിങ് എ സിംഗിൾ വേർഡ് ഇൻസ്റ്റെഡ് ഓഫ് ദി ഫ്രേസ് ഇൻ ഇറ്റാലിക്സ്. ഇൻകാപ്പബിൾ ഓഫ് ബീങ് കറക്റ്റഡ് എന്ന് പറയുന്നതിൻ്റെ മീനിങ് വരുന്നത് ഇൻകോറിജിബിൾ ആണ്, ഇൻകോറിജിബിൾ. അടുത്തത് അബദ്ധം പ്രവർത്തിക്കുക എന്ന് വരുന്ന ശൈലി ഏതാ, കാട് കാട്ടുക. ഓപ്ഷൻ ഡി. തലമുടി എന്ന പദത്തിന് സമാനമായ പദം ഓപ്ഷൻ ബി കുന്തളം. എണ്ണായിരം എന്ന പദം പിരിച്ചെഴുതുന്നത് ഓപ്ഷൻ എ ആണ്, എൺ പ്ലസ് ആയിരം. താഴെ പറയുന്നതിൽ ശരിയായ വാക്യം ഏത് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇത് കുട്ടികൾക്കും കൂടി അറിയാം. ഇവിടെ അവർ ഓരോ വീട് തോറും അല്ലെ, ഓരോ തോറും ഒരുമിച്ച് വരാൻ പാടില്ല, ഏതാണ്ട് ഓളം ഒരുമിച്ച് വരാൻ പാടില്ല, തിങ്കളാഴ്ച തോറും എന്നുള്ളത് ഇറങ്ങുന്ന വാരികയാണിത് എന്നുള്ളത് വേണ്ട അല്ലെ. അപ്പൊ ഇത് ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് സോറി കേട്ടോ, ഇതിലേ ആൻസർ വരുന്നത് ഓപ്ഷൻ എ അല്ല കേട്ടോ. ഓപ്ഷൻ ഇവിടെ ശരിയായത് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. എന്തുകൊണ്ടാണെന്നറിയോ, ഇവിടെ ഓരോ അതുപോലെ തോറും അത് ഒരുമിച്ച് വരേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തെറ്റിപ്പോയി. ഇവിടെ ഏതാണ്ട് ഓളം അത് രണ്ടും ഒരുമിച്ച് വരേണ്ട, അപ്പോൾ ഇതും തെറ്റിപ്പോയി. ഇവിടെ ഇത് കുട്ടികൾക്കും കൂടി അറിയാം. ഈ കൂടി അറിയാം എന്ന് പറയേണ്ട കാര്യമുണ്ടോ, ഇത് കുട്ടികൾക്കും അറിയാമെന്ന് പറഞ്ഞാൽ മതി. ഈ കൂടി എന്ന് പറയുന്നതിൻ്റെ പ്രയോഗം അവിടെ ആവശ്യമില്ലാത്ത പ്രയോഗമാണ്. അപ്പോൾ അതും തെറ്റാവാനാണ് ചാൻസ് അല്ലേ. അപ്പോൾ തിങ്കളാഴ്ച തോറും ഇറങ്ങുന്ന വാരികയാണ് എന്നുള്ളത് ശരിയാണ്, എല്ലാ തിങ്കളാഴ്ച തോറും എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, തിങ്കളാഴ്ച തോറും എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്. അടുത്തത് കുതിര എന്ന പദത്തിൻ്റെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് അസിതം. നിരാമയം എന്നതിൻ്റെ വിപരീത പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആണ് ആമയം. ശരിയായ പദം ഏത്, ഓപ്ഷൻ എ ആണ് കേട്ടോ, അഭിവാജ്ഞ എന്നുള്ളതാണ്. സാധനങ്ങൾ വിൽക്കുന്ന ആൾ എന്നുള്ളതിൻ്റെ ഓപ്ഷൻ വി ആണ്, സി ആണ് വിക്രേതാവ്. ചേർത്തെഴുതുക, നെല് അധികം മണി, ഓപ്ഷൻ സി ആണ് നെന്മണി. കൂട്ടത്തിൽ പെടാത്തത് ഏത്, ഉത്തരം ഓപ്ഷൻ ബി ആണ് തടിനി തടിയൻ എന്നുള്ളതാണ് കൂട്ടത്തിൽ പെടാത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് 100 ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്നുള്ള കാര്യം, എത്രത്തോളം മാർക്ക് കിട്ടി എന്നുള്ള കാര്യം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ചെയ്യാനായിട്ട് ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ഉടനെ തന്നെ ക്ലാസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുക, അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.